അണ്ണാ അത് വെള്ളത്തിൽ പോയാലോ അണ്ണാ. അണ്ണാ നമുക്കത് എടുക്കണമല്ലോ അണ്ണാ. അണ്ണാ വീട്ടുകാർ വന്ന് കാണുന്നതിന് മുമ്പ് എടേ നീ ഒന്ന് ചുമ്മാ തിരിയടേ, അത് വീട്ടുകാരും എടുത്തോളും. ഇവൻ സമ്മതിക്കത്തില്ല. എടാ ചാടല്ലേ? ചാടിക്കോ. ചാടിയോ? ഇവനെ ആരെടുക്കും? ഇരുന്ന് വെട്ടി വിഴുങ്ങണ കണ്ട എനിക്കാണോ ബണ്ണെങ്കി ബണ്ണ്. ചേട്ടാ കിട്ടണില്ലല്ലേ? കരിഞ്ഞത് ഞാൻ തിന്നുമെന്ന് വിചാരിച്ചായിരിക്കും. ഇപ്പം ശരിയാക്കി തരാം. എടാ കൊച്ചുകുട്ട, നീ തിന്നോ ഇത്. ഓ താങ്ക് യു അണ്ണാ, ചേട്ടന് സ്നേഹമുണ്ട്. തല നിറച്ച് ചേറല്ലേ, കുറച്ച് കരിയും കൂടെ ആവട്ടെ. ഈ തരാണ്. നീ ഇന്ന് തറ കിടക്കും, ഞാൻ ഇന്ന് കട്ടിലേ കിടക്കും. മനസ്സിലായോ? ഈ നായിന്റെ മുകളിലെടുത്തോളം കാലം എനിക്ക് തറ തന്നെ വിധിച്ചിട്ടുള്ളതാ തോന്നുന്നത്. രമണി കുളിക്കുകയാണ്. നല്ല മൂടുണ്ടല്ലോ. ഇതെന്താ മൂട്ടിലോട്ട് കഴിഞ്ഞു പോന്നെ? അയ്യോ പാമ്പ്! അയ്യോ എന്റെ ദൈവമേ, ശീർഷാസനം പ്രാക്ടീസ് ചെയ്യാൻ വന്നതാ. എന്റെ ആസനം ഇപ്പൊ പോയേനെ. പഴം അങ്ങോട്ട് തൊലിച്ച്. തൊലി മാത്രമേ ഉള്ളല്ലേ, പഴം പോയി. ലൈഫ് പോലെ തന്നെ. എന്തോന്നത് ഗുഹയോ? തലയിട്ടോക്ക കുടുങ്ങിയതാ തോന്നുന്നേ. ചേട്ടൻ കസേര ഇപ്പൊ കൊണ്ടുവരാവേ. എടാ ചട്നി ഇങ്ങോട്ട് എടുത്ത്. നീ എന്താ പറഞ്ഞേ? അയ്യോ അമ്മേ, എന്റെ നാടു. ഇതാണ് എന്റെ പുതിയ ഐറ്റം കേട്ടോ, കസേര തെയ്യം. എങ്ങനെയുണ്ടോ, കൊള്ളാവോ? പോലെ ആരും കേൾക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല. നമ്മ വലിക്കോ പുള്ളിക്ക് മേലെ.